കണ്ടിട്ടുണ്ടോ? അത്ഭുതങ്ങളിൽ വിശ്വാസമുണ്ടോ? മനുഷ്യനുകളിൽ വണ്ടേഴ്സായുള്ള കാര്യങ്ങൾ നമുക്ക് അത്ഭുതങ്ങളായി തോന്നും. അർത്തുങ്കൽ പള്ളി ഒരു അത്ഭുതമാണ്. അർത്തുങ്കൽ പെരുന്നാളും വിഷ്ണു സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപവും ഇവിടെ വന്നെടുക്കുന്ന ജനവും ആകാശത്തെ വട്ടമിട്ട് പറക്കുന്ന ചെമ്പെന്നും ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങളും പൂർവികർക്ക് ലഭിച്ച ദർശനങ്ങളുമെല്ലാം ശരിക്കും അത്ഭുതങ്ങളാണ്. ഇതൊരു ഫാന്റസി സ്റ്റോറിയോ കെട്ടുകഥയോ ഒന്നുമല്ല. ആത്മീയതയും ആഘോഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ട്രൂ സ്റ്റോറിയാണ്. അത്ഭുതങ്ങൾ കണ്മുമ്പിൽ കാണണമെങ്കിൽ മകിടങ്ങളിൽ കുളിച്ചു നിൽക്കുന്ന അർത്തുങ്കൽ പള്ളിയിലേക്ക് വാ. ജനുവരി 10-ാം തീയതി മുതൽ 27-ാം തീയതി വരെ അത്ഭുത കാഴ്ചകൾ അനുഭവിക്കാനായിട്ട് അർത്തുങ്കൽ പള്ളിയിലേക്ക് ഏവർക്കും സ്വാഗതം.